Hi friends, welcome to QuickNet tutorial. In the number discuss the MM theory into a problem. In the class, we will discuss MM theory in the detail. MM theory is the dividend decision market value in effect to say in the theory. MM theory is the dividend pays and dividend pays the market value in effect to say in the theory. Now, we have a question. This is a company called Kairali Finance Limited. N and the parentella number of shares and existing shares and n and the parent. So n equal to 15,000 in the pare. Okay, n and the parentella number of existing shares and n and the parent. Adipole then P0 in the parentani, no tirothans in the parent. Ada either currently market is selling in the tetrubicana, no tirothans rubicana, selling in the so P0 in the parent, no tirothansana. Okay. P0 is the current market price and P0 is the current market price. Okay. Then, add the question is the dividend. That is, next year, how much dividend is paid? 5 rupees, 1 share is 5 rupees, dividend is paid in the next year. Then, add the investment is the current. This firm is a company that has an investment in this company. That is, one project invests in this project. So, I equals to 5 lakh. Then, cost of equity. Shareholders expect shareholders investment in expect return 12%. Expected rate of return is 12%. Question so K equal to 12%. Then last item parayunnathu net profit in the karyam. Ee oru company ke at the end of the year, ee varshathinte avasanam, avarku oru 2,50,000 rupa profit undakkan kazhiyum ennaanu avaru expect cheynathu. So earnings ennu parayunnathaanu net profit ennu parayunnathu. So E equal to 2,50,000 ennu namukku parayam. Okay. Now, we have to ask these details in the question. Now, these figures are the value of the firm. That is the dividend policy. Dividend pays the dividend pays the market value is the effect and the impact. We have to ask these things. Now, the MM theory is the dividend decision. Dividend pays the dividend pays the market value is the effect or impact. So, that's what we prove. Okay, let's go to the solution. Now, first, we pay dividend pay market value. This market value equation is value equal to V equal to shares into market price at the end of the year. Induce shares in market price induce value. Company value. Now, shares are the type of shares. Existing shares are issued shares. Okay? Value is value equal to shares into market price at the end of the year. Okay? Shares are existing share plus issued share. Okay? Now, we have a question. At the end of the year, we will pay the dividend. That is, next year, we will pay the dividend. Minus the trend, we will market price at the end of the year. That is, P1 equal to P0 into 1 plus KE minus D1. Equation is P1 market price at the end of the year. Current market price is the cost of equity.
ഡിവിഡൻഡ് എൻഡ് ഓഫ് ദി ഇയറിൽ പേ ചെയ്യുന്ന ഡിവിഡൻഡ് മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റ് പ്രൈസ് അറ്റ് ദി എൻഡ് ഓഫ് ദി ഇയർ കിട്ടും, പി വണ് കിട്ടും. ഓക്കെ, ഇവിടെ പി സീറോ എന്ന് പറയുന്നത് എത്രയാണ്? കറന്റ് മാർക്കറ്റ് പ്രൈസ് എത്രയാണ്? 125. ഒരു ഷെയറിന് 125 രൂപ വെച്ചിട്ടാണ് സെല് ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്. സോ പി സീറോ എന്ന് പറയുന്നത് 125 ആണ്. അതേപോലെ തന്നെ കെ ഇ നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. കെ ഇ എന്ന് പറയുന്നത് എത്രയാണ്? 12% ആണ് കെ ഇ വരുന്നത്. അതായത് ഷെയർ ഹോൾഡേഴ്സ് എക്സ്പെക്ട് ചെയ്യുന്ന റിട്ടേൺ എന്ന് പറയുന്നത് 12% പറയുന്നുണ്ട്. ദെൻ ഡി വൺ എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് ഇയറിൽ പേ ചെയ്യുന്ന ഡിവിഡൻഡ് എത്രയാണ്? 5 രൂപ വെച്ചിട്ടാണ്, ഒരു ഷെയറിന് 5 രൂപ വെച്ചിട്ടാണ് ഡിവിഡൻഡ് പേ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമുക്കപ്പം വേണ്ട ഫിഗേഴ്സ് ഒക്കെ കിട്ടി. പി സീറോ കിട്ടി, കെ ഇ കിട്ടി, ഡി വൺ കിട്ടി. ഇനി ഈ എമൗണ്ട് ഒക്കെ നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വാല്യൂ കിട്ടും. ഇവിടെ പി സീറോ എന്ന് പറയുന്നത് 125. 125 ഇൻറ്റു 1 പ്ലസ് കെ ഇ. കെ ഇ എത്രയാണ്? 12% ആണ് കെ ഇ വരുന്നത്. അപ്പോൾ ഈ 12%നെ നമുക്ക് 0.12 എന്ന് എഴുതാം. ഓക്കെ, അപ്പം 1 പ്ലസ് 0.12 എന്ന് പറഞ്ഞിട്ടുണ്ട് എത്രയാണ്? 1.12 ആണ്. ഇതിനെ പി സീറോ കൊണ്ട് ഇൻറ്റു ചെയ്തിട്ട് അതിൽ നിന്ന് ഡിവിഡൻഡ് മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 135 കിട്ടും. അപ്പം പി വൺ എന്ന് പറയുന്നത് 135 ആണ്. ദെൻ ഇനി അടുത്തതായി കണ്ടുപിടിക്കേണ്ടത് എം ആണ്. എത്ര ഷെയർസ് ഇഷ്യൂ ചെയ്യണമെന്നാണ് കണ്ടുപിടിക്കാനുള്ളത്. ബാക്കിയുള്ള ഫിഗേഴ്സ് പി വണ് നമുക്ക് കിട്ടി, ദെൻ എന്നും കിട്ടി, നമ്പർ ഓഫ് ഷെയർസും കിട്ടി, ദെൻ ബാലൻസ് വരുന്നത് എം ആണ്. അതായത് എത്ര ഷെയർസ് ഇഷ്യൂ ചെയ്യണമെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, എം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? ഐ മൈനസ് ഇ മൈനസ് എൻ ഡി വൺ ഡിവൈഡ് ബൈ പി വൺ. ഓക്കെ, ഇവിടെ ഐ എന്ന് പറയുന്നത് എന്താ? ഇൻവെസ്റ്റ്മെന്റ് ആണ് ഐ എന്ന് പറയുന്നത്. ദെൻ ഇ മൈനസ് എൻ ഡി വണ്ണിൽ വരുന്നത്, ഇ എന്ന് പറയുന്നത് ഏർണിങ്സും എൻ ഡി വൺ എന്ന് പറയുന്നത് ടോട്ടൽ ഡിവിഡൻഡുമാണ്. അതായത് ഈ ടോട്ടൽ ഡിവിഡൻഡ് പേ ചെയ്യുന്ന ഈ ഒരു പേയ്മെന്റ്, ടോട്ടൽ ഡിവിഡൻഡിന്റെ പേയ്മെന്റ് ചെയ്യുന്ന എന്തിൽ നിന്നാണ്? ഈ ഏർണിങ്സ് അതായത് നെറ്റ് പ്രോഫിറ്റിൽ നിന്നാണ് ഈ കമ്പനിയുടെ പേയ്മെന്റ്, ഡിവിഡൻഡ് പേയ്മെന്റ് നടത്തുന്നത്. ദെൻ ഐ എന്ന് പറയുന്നത് എത്രയാണ്? 5 ലാക്ക് ആണ് ഐ എന്ന് പറയുന്നത്. ഓക്കെ, ഇൻവെസ്റ്റ്മെന്റ് 5 ലാക്ക് ആണ് വരുന്നത്. ദെൻ ഈ ടോട്ടൽ ഡിവിഡൻഡ് നമ്മൾ എന്തിൽ നിന്നാണ് പേ ചെയ്യുന്നത്? ഈ ഏർണിങ്സ് അതായത് നെറ്റ് പ്രോഫിറ്റിൽ നിന്നാണ് ഈ ടോട്ടൽ ഡിവിഡൻഡ് പേ ചെയ്യുന്നത്. സോ ഈ ടോട്ടൽ ഡിവിഡൻഡ് പേ ചെയ്തിട്ടുണ്ട് ബാലൻസ് എത്രയാ വരുന്നത്? 1,75,000 ആണ് ഈ ടോട്ടൽ ഡിവിഡൻഡ് പേ ചെയ്തിട്ടുണ്ട് ബാലൻസ് വരുന്നത്. അതായത് ഈ ടോട്ടൽ ഡിവിഡൻഡ് പേ ചെയ്യുന്ന എന്തിൽ നിന്നാണ്? ഈ നെറ്റ് പ്രോഫിറ്റിൽ നിന്നാണ് ടോട്ടൽ ഡിവിഡൻഡ് പേ ചെയ്യുന്നത്. അപ്പൊ ഈ ടോട്ടൽ ഡിവിഡൻഡ് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി ബാലൻസ് നമ്മുടെ അടുത്ത് ഉണ്ടാവും, നമ്മുടെ കമ്പനിയിൽ ഉണ്ടാവുന്നത് 175,000 രൂപയാണ് ബാക്കി ഉണ്ടാവുക. ദെൻ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എത്ര? 5 ലക്ഷം ആണ് നമ്മുടെ കയ്യിലുള്ളത്, 175,000 ആണ് ഉള്ളത്. അപ്പൊ എത്ര രൂപ കൂടി വേണം ഈ 5 ലക്ഷത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ? എത്ര രൂപ കൂടി വേണം? ഈ 3,25,000 രൂപ കൂടി വേണം. ഓക്കെ, സോ ഈ 3,25,000 രൂപ റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എത്ര ഷെയർസ് ഇഷ്യൂ ചെയ്യണമെന്നറിയാൻ വേണ്ടിയിട്ട് ഈ പി വൺ മാർക്കറ്റ് പ്രൈസ് അറ്റ് ദി എൻഡ് ഓഫ് ദി ഇയർ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടല്ലോ. എത്ര ഷെയർസ് ഇഷ്യൂ ചെയ്താലാണ് ഈ 3,25,000 രൂപ കിട്ടുക എന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ 2,407.4 ഷെയർസ് ഇഷ്യൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ 3,25,000 രൂപ റേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് വാല്യൂ കണ്ടുപിടിക്കാനുള്ള ഫിഗേഴ്സായ എന്നും എമ്മും പി വണ്ണും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യുമ്പം വി ഈക്വൽ ടു എൻ പ്ലസ് എം ഇൻറ്റു പി വൺ. അപ്പം ഷെയർസ് ഇൻറ്റു മാർക്കറ്റ് പ്രൈസ് ആണ് വാല്യൂ എന്ന് പറയുന്നത്. ഷെയർസിൽ വരുന്നത് എക്സിസ്റ്റിങ്ങും ഇഷ്യൂഡും വരുന്നത്. എക്സിസ്റ്റിംഗ് ഷെയർസ് എത്രയാണ് വരുന്നത്? 15,000 ആണ് ഈ ഒരു കമ്പനിയിലെ എക്സിസ്റ്റിംഗ് ഷെയർസ് എന്ന് പറയുന്നത്. സോ ഈ 15,000 പ്ലസ് ഇഷ്യൂ ചെയ്ത എം എത്രയാണ്? എം എന്ന് പറയുന്നത് 2,407.4 എം വരുന്നത്. അപ്പം അത് ആഡ് ചെയ്തിട്ട്, ഷെയർസ് ആഡ് ചെയ്തിട്ട് മാർക്കറ്റ് പ്രൈസ് കൊണ്ട് ഇൻറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കിട്ടും? 23,50,000 കിട്ടും. ഓക്കെ, അപ്പം വാല്യൂ നമുക്ക് കിട്ടി. വാല്യൂ എന്ന് പറയുന്നത് ഷെയർസ് ഇൻറ്റു മാർക്കറ്റ് പ്രൈസ് അറ്റ് ദ എൻഡ് ഓഫ് ദി ഇയർ. അപ്പം നമുക്ക് ഡിവിഡൻഡ് പേ ചെയ്യുമ്പം വാല്യൂ, ഫേമിന്റെ വാല്യൂ എത്രയാണെന്നാണ് കിട്ടിയിരിക്കുന്നത്. 23,50,000 ആണ് വാല്യൂ കിട്ടിയിരിക്കുന്നത്. ഡിവിഡൻഡ് പേ ചെയ്യുമ്പം ഫേമിന്റെ വാല്യൂ എന്ന് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 23,50,000 ആണെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ദെൻ അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഡിവിഡൻഡ് പേ ചെയ്യാത്തപ്പം മാർക്കറ്റ് വാല്യൂ, ഫേമിന്റെ മാർക്കറ്റ് വാല്യൂ എത്രയായിരിക്കും എന്നാണ് നമ്മൾ അടുത്തതായിട്ട് കണ്ടുപിടിക്കുന്നത്. അപ്പം മാർക്കറ്റ് പ്രൈസ് കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്താ?
P1 equal to P0 into 1 plus KE minus D1. ഇവിടെ നമ്മൾ ഡിവിഡൻഡ് പേ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ D1 എന്ന് പറയുന്നത് എത്രയായിരിക്കും? സീറോ ആയിരിക്കും D1 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ 125 ഇൻറ്റു 1 പ്ലസ് KE ചെയ്തിട്ടുണ്ട്, നമുക്ക് എത്ര കിട്ടും? 140 കിട്ടും, 140 കിട്ടും. അപ്പൊ നമ്മൾ ഡിവിഡൻഡ് പേ ചെയ്തപ്പോൾ എത്രയായിരുന്നു മാർക്കറ്റ് വാല്യൂ വന്നിരിക്കുന്നത്? 135 ആയിരുന്നു. ഇവിടെ അപ്പം ഡിവിഡൻഡ് പേ ചെയ്യാത്തപ്പോൾ നമുക്ക് എത്രയാണ് മാർക്കറ്റ് പ്രൈസ് വന്നിരിക്കുന്നത്? 140 ആയിട്ടുണ്ട്. ഓക്കെ, ദെൻ അടുത്തതായിട്ട് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എം ആണ്, എത്ര ഷെയർസ് ഇഷ്യൂ ചെയ്യണമെന്നാണ് കണ്ടുപിടിക്കുന്നത്. സോ എം ഈക്വൽ ടു ഐ മൈനസ് ഇ മൈനസ് എൻ ഡി വൺ ഡിവൈഡ് ബൈ പി വൺ. ഓക്കെ, നമ്മൾ ഫിഗേഴ്സ് ഒക്കെ എമൗണ്ട് ഒക്കെ ഈ ഒരു ഇക്വേഷനിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ഷെയർസ് ഇഷ്യൂ ചെയ്യണമെന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഇവിടെ ഡി വൺ എന്ന് പറയുന്നത് എൻ ഡി വൺ പേയ്മെന്റ് എന്ന് പറയുന്നത് ഇവിടെ സീറോ ആയിരിക്കും, എൻ ഡി വൺ സീറോ ആയിരിക്കും. ഓക്കെ, ഇവിടെ ഡിവിഡൻഡ് പേ ചെയ്യുന്നില്ല. സോ നമുക്ക് ഈ ഒരു ഇക്വേഷനെ സിംപ്ലിഫൈ ചെയ്യാം, ഐ മൈനസ് ഇ ഡിവൈഡ് ബൈ പി വൺ എന്ന് എഴുതാം. ഓക്കെ, അപ്പം ഐ മൈനസ് ഇ ചെയ്തിട്ടുണ്ടെങ്കിൽ 5 ലാക്ക് മൈനസ് 2 ലാക്ക് 50 തൗസൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും? ബാലൻസ് 2 ലാക്ക് 50 തൗസൻഡ് ആയിരിക്കും കിട്ടുക. അതിനെ 140 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1785.71 കിട്ടും. അപ്പൊ ഇത്രയും ഷെയർസ് ഇഷ്യൂ ചെയ്താലാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള 2 ലാക്ക് 50 തൗസൻഡ് പ്രൈസ് ചെയ്യാൻ കഴിയുക. ദെൻ നമുക്ക് വാല്യൂ കണ്ടുപിടിക്കാം, ഡിവിഡൻഡ് പേ ചെയ്യാത്തപ്പം ഈ ഒരു കമ്പനീൻ്റെ വാല്യൂ എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ഓക്കെ, വി ഈക്വൽ ടു എൻ പ്ലസ് എം ഇൻറ്റു പി വൺ, അതായത് ഷെയർസ് ഇൻറ്റു മാർക്കറ്റ് പ്രൈസ് അറ്റ് ദ എൻഡ് ഓഫ് ദ ഇയർ. ഇവിടെ എൻ എന്ന് പറയുന്നത് എത്രയാണ്? 15000 തന്നെയാണ് എൻ എന്ന് പറയുന്നത്. എമ്മിലാണ് എത്ര ഷെയർസ് ഇഷ്യൂ ചെയ്യണമെന്നുള്ള ആ എമ്മിലാണ് മാറ്റം വന്നിരിക്കുന്നത്. ഡിവിഡൻഡ് പേ ചെയ്തപ്പോഴും ഡിവിഡൻഡ് പേ ചെയ്യാത്തപ്പോഴും രണ്ടും രണ്ടാണ് എം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എം എന്ന് പറയുന്നത് ഇവിടെ വന്നേക്കുന്ന 1785.71 ആണ് വന്നിരിക്കുന്നത്. ഇപ്പൊ ഷെയർസിനെ മാർക്കറ്റ് പ്രൈസ് കൊണ്ട് ഇൻഡ്യൂ ചെയ്തിട്ടുണ്ടെ, 140 കൊണ്ട് ഇൻഡ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കിട്ടും വാല്യൂ? 2,350,000 കിട്ടും. അപ്പം ഡിവിഡൻഡ് പേ ചെയ്യാത്തപ്പോഴും ഡിവിഡൻഡ് പേ ചെയ്തപ്പോഴും ഈ ഒരു കമ്പനീൻ്റെ ഈ ഒരു ഫേമിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പം ഈ ഒരു തിയറി പ്രകാരം ഡിവിഡൻഡ് പേ ചെയ്താലും ഡിവിഡൻഡ് പേ ചെയ്തില്ലെങ്കിലും മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് സെയിം ആയിരിക്കും, ഒരു എഫക്റ്റും ഉണ്ടാവില്ല. ഇനി ഡിവിഡൻഡ് പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് വാല്യൂ കൂടൂല, രണ്ടും സെയിം ആണ്. ഡിവിഡൻഡ് പേ ചെയ്താലും ഡിവിഡൻഡ് പേ ചെയ്തില്ലെങ്കിലും മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് സെയിം ആണ്, ഒരു എഫക്റ്റും ഇല്ല എന്നാണ് ഈ ഒരു തിയറിയിൽ പറയുന്നത്. അത് നമ്മളിവിടെ പ്രൂവ് ചെയ്യുകയും ചെയ്തു. ഓക്കെ, ഇവിടെ വാല്യൂ എന്ന് പറയുന്നത് ഡിവിഡൻഡ് പേ ചെയ്തപ്പോഴും ഡിവിഡൻഡ് പേ ചെയ്യാത്തപ്പോഴും ഇവിടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് സെയിം ആണ്, 2,350,000 തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ഡിവിഡൻഡ് ഡിസിഷൻ എന്ന് പറയുന്നത് മാർക്കറ്റ് വാല്യൂവിനെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയാം. ഇവിടെ മെയിൻ ആയിട്ട് 3 ഇക്വേഷൻ ആണ് വരുന്നത്, വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യാൻ, ദെൻ നമ്പർ ഓഫ് ഷെയർസ് ഇഷ്യൂഡ്, ദെൻ മാർക്കറ്റ് പ്രൈസ് അറ്റ് ദ എൻഡ് ഓഫ് ദി ഇയർ. അപ്പൊ ഈ ഒരു ഈ 3 ഇക്വേഷൻ നമ്മൾ പഠിച്ചു നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു തിയറി വെച്ചിട്ട് നമുക്ക് പ്രോബ്ലം ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് MM തിയറിയിൽ ഒരു പ്രോബ്ലം ചെയ്യാനാണ് പഠിച്ചത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. താങ്ക് യു.